മലയാളികളുടെ ഇഷ്ടതാര ജോഡികളാണ് ഫഹദ് ഫാസിലും നസ്രിയയും. അഭിനയവും നിർമ്മാണവുമൊക്കെയായി ഇരുവരും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പുതിയ അതിഥി എത്തിയിരിക്കുകയാണ്. ഫഹദിന്റെയും നസ്രിയയുടെയും യാത്രകൾക്ക് കൂട്ടായി മറ്റൊരു ചങ്ങാതി കൂടി. പുതിയ പോർഷെ കരേര. പോർഷയുടെ വാഹനമാണ് ഇരുവരും ചേർന്ന് സ്വന്തമാക്കിയത്. പോർഷെ കരേര എസിന്റെ പൈതൺ ഗ്രീൻ എന്ന കളറിലുള്ള വാഹനമാണ് ഫഹദ് നസ്രിയ ജോഡികൾ സ്വന്തമാക്കിയത്. നിലവിൽ ഈ നിറത്തിൽ ഇന്ത്യയിൽ ഈ വാഹനം മാത്രമേയുള്ളൂ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫഹദും നസ്രിയയും ചേർന്നാണ് വാഹനം സ്വീകരിച്ചത്. ഏകദേശം 1,90,00,000 രൂപ വിലയുള്ള വാഹനത്തിന്റെ പൈതൺ ഗ്രീൻ നിറത്തിലുള്ള വാഹനമാണ് താരം ഗ്യാരേജിൽ എത്തിച്ചത്. 2981 cc എഞ്ചിൻ ഉപയോഗിക്കുന്ന കാറിന് 450 PS കരുത്തുണ്ട്. 0 നിന്നും 100 കിലോമീറ്റർ വേഗത്തിലെത്താൻ വെറും 3.7 സെക്കൻഡ് മാത്രം വേണ്ടിവരുന്ന വാഹനത്തിന്റെ ഉയർന്ന വേഗമെന്ന് പറയുന്നത് 308 കിലോമീറ്റർ ആണ്. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.